മത്സരിച്ച് കഴിഞ്ഞാൽ പി സി പത്തനംതിട്ട ജയിക്കുമോ? പത്തനംതിട്ട എന്ന് പറയുമ്പം പഴയ താങ്കളുടെ മണ്ഡലം, അതായത് പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും ഒക്കെ ഉൾക്കൊള്ളുന്ന, അടൂരും ആറന്മുളയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലമാണ്. പി സി ജോർജ് പത്തനംതിട്ട മത്സരിച്ചാൽ ജയിക്കുമോ? 100%. 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം കിട്ടും, ഒരു സംശയമില്ല. അതായത് എഴുതി കിട്ടുമോ? 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം ജയിക്കും. പക്ഷേ ഒരു പ്രശ്നം ഇച്ചിരി കടത്തി പറയാം. ഈ തെരഞ്ഞെടുപ്പിൽ നോക്കിക്കോളൂ, ഒരു മാസത്തെ പ്രവർത്തനം കഴിയുമ്പോൾ കേരളത്തിൽ നിന്ന് ഇതുവരെ ഒരക്കൗണ്ടും ഇല്ലല്ലോ. ഞങ്ങൾ BJPയെ തകർത്ത് വെച്ചിരിക്കുകയല്ലേ, LDF UDF കൂടെ. മുഴുവൻ കാട്ടുകള്ളന്മാർ മുഴുവൻ കൊള്ളയടിച്ചിരിക്കുകയല്ലേ കേരളത്തെ മുഴുവൻ. ഇന്ന് കേരളത്തെ പത്രം വായിക്കാൻ പറ്റുമോ? പത്രത്തിൽ മുഴുവൻ പോക്സോ കേസും ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ പ്രശ്നം, ഇപ്പോൾ BJP 12.75% വോട്ട് മാത്രമുള്ള പാർട്ടിയാണ്. 2016 അപേക്ഷിച്ച് 2021 എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴേക്ക് വോട്ട് കുറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് BJP. താങ്കൾ അതിൽ ചേർന്നു എന്നുള്ളത് ശരിയൊക്കെ തന്നെ. അപ്പോൾ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ ഈ കാര്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെയൊക്കെയാണോ? എന്നാൽ റിയലിസ്റ്റിക് ആയിട്ട് അങ്ങ് എഴുതിയിട്ടോ, നമ്മുടെ മാതൃവിച്ചാലല്ലേ ഇത് എഴുതിയിട്ടോ. മിനിമം 5 സീറ്റിൽ MP കേരളത്തിൽ നിന്നും ഇവിടെ BJP താമര ചിഹ്നത്തിൽ ഇവിടെ കാണും, എഴുതിയിട്ടോ. ഞാനല്ല പറഞ്ഞു, കാണിച്ചു തരാം. ഏതാ ഞാൻ 2015 ഒറ്റയ്ക്ക് നിൽക്കുന്നവരല്ലേ. ഒറ്റയ്ക്ക് നിന്ന് ഒരു പാർട്ടിയുടെ പിന്തുണ 28,000 വോട്ട് പഠിച്ചോണേ ഞാൻ ഭൂരിപക്ഷം. അറിയാമോ? ഈ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയും വർഗീയവാദികൾ ഒരുമിച്ച് കൂടിയിട്ട് വർഗീയത പറഞ്ഞിട്ടും നുണ പറഞ്ഞിട്ടാണ് എന്നെ തോൽപ്പിക്കാൻ പറ്റുന്നത്. ആ തോൽപ്പിച്ച ജനം ഇപ്പോൾ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുക. തെറ്റുപറ്റി എന്ന് മനസ്സിലായില്ല. ഞാൻ ഇങ്ങനെ ചുമ്മാ എക്സാരേഷൻ പറയുന്നവനല്ല, യാതൊരു സംശയമില്ല. 5 സീറ്റ് പിടിച്ചിരിക്കും. ഒന്നുകൂടെ പറഞ്ഞേക്കാം, അതടുത്ത് ഒന്നുകൂടെ പറയാം. അതും കൂടെ ഇപ്പോഴേ നിങ്ങൾ മാതൃവിച്ചാലൻ നോട്ട് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ഒരു സംശയമില്ലാതെ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നിക്കേണ്ടി വരും. നിലയില്ലാതെ വരും. നിലയില്ലാ കയത്ത് കിടക്കുക കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും CPM മോഷ്ടിക്കാന്മാരും മോഷ്ടിച്ച് മടുത്തല്ലോ പിണറായി ഒരുമിച്ച്.